ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 1 കപ്പ് അളവിൽ റവ, 1/2 കപ്പിൻ്റെ അളവിൽ പഞ്ചസാര, 1 ബൗൾ തേങ്ങ ചിരവിയത്, 1 പഴുത്ത പഴം, ജീരകവും ഏലക്കയും പൊടിച്ച പൊടിയാണ്. ഇത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കിഡിലൻ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി തന്നെ പഞ്ചസാര ക്യാരമലൈസ് ചെയ്തെടുക്കുകയാണ്. അതിനായി ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ക്യാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാര ക്യാരമലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിലാണ് ക്യാരമലായി വരേണ്ടത്. നമ്മൾ എടുത്തു വെച്ച ആ പഴുത്ത പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി ഈ ക്യാരമലായി വന്ന ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഏലക്കയും ജീരകവും പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ഒന്ന് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ ഇട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വറുക്കാത്ത റവ മതി നമ്മുടെ ഈ സ്നാക്സിന്. റവയൊന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ റവ എടുത്ത ആ മെഷർമെൻറ്റിൽ തന്നെ തിളച്ച 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വേഗത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. റവ വെന്ത് ഈ തരത്തിലായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയ ശേഷം ചിരകി വെച്ച തേങ്ങ, അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോളുകൾ എടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. ഇതുപോലെ കൈ ഉപയോഗിച്ച് ചെറിയ ഉരുളകൾ എടുത്ത് ഇതുപോലെ കൈ വെച്ച് തന്നെ പരത്തിയെടുക്കാം. അങ്ങനെ മുഴുവനായി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാൻ നോക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ആവാൻ അധികം ടൈമൊന്നും എടുക്കില്ല. വേഗം തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ മറ്റേ വശത്തേക്ക് മറിച്ചിട്ട് ഫ്രൈ ആക്കാം. രണ്ട് വശവും ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ മെല്ലെ ഇതിൽ നിന്ന് കോരിയെടുക്കാൻ നോക്കാം. ഫസ്റ്റ് ടൈമിൽ ഇട്ടതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ബാക്കിയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള ഐറ്റംസ് തന്നെ ആവശ്യവുമുള്ളൂ. അപ്പോൾ ഈ ഐറ്റംസ് ഇതുവരെയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ. അഭിപ്രായം കൂടി പറയണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.